ആ പണിക്കാരെല്ലാവരും ഒന്ന് അവിടെ നിന്നേ. എന്താണ് സാറേ? അതെ, ഈ ഭിത്തി ഒന്നും ഇങ്ങനെ പൊട്ടിക്കാൻ പറ്റില്ല കേട്ടോ. ഭിത്തി പൊട്ടിക്കാതെ നിങ്ങൾ പൈപ്പൊക്കെ ഇട്ടാൽ മതി. അനുവദിക്കില്ല സാറ്, ഈ ഭിത്തി പൊട്ടിക്കാൻ ഞങ്ങൾ അനുവദിക്കത്തില്ലേ. ഇന്ന് ഈ പൈപ്പ് ഭിത്തി പൊട്ടിക്കാതെ ഇട്ടാൽ ഇത്രയും വൃത്തികെട്ട രീതിയിൽ ഈ പണിയെടുത്തത് ആരാണെന്ന് ചോദിക്കും. പ്ലംബിംഗ് പണി എന്താണ് നിസ്സാരമാണെന്ന് സാറ് കരുതിയോ? സാറും സാറിൻ്റെ ഫാമിലിയും ഇടുന്ന അപ്പികൾ അത്രയും ഇതിൽ കൂടി പോകണമെങ്കിൽ ഞങ്ങൾക്ക് ഭിത്തി പൊട്ടിച്ച് ഫിറ്റിങ്സ് ഞങ്ങൾക്ക് ഭിത്തിയോട് ചേർത്ത് പൊട്ടിച്ച് മണ്ണിൽ പാത്തിയെടുത്ത് പൈപ്പ് ലെവല് പിടിച്ച് വേണം കൊണ്ടുപോകാൻ. അതിന് ഞങ്ങളെ സമ്മതിക്കൂലേ? സാറ് ഞങ്ങളെ സമ്മതിക്കൂല. മേസ്തിരി! എന്താ സാർ, എന്താ സാർ, എനിക്ക് എന്താ പറ്റിയത്? ഒന്നുമില്ല, മേസ്തിരിക്ക് ഒന്നുമില്ല കേട്ടോ. മേസ്തിരി ഭിത്തി പൊട്ടിച്ച് ഫിറ്റിങ്സൊക്കെ ചേർത്തൊട്ടിച്ച് ലെവല് പിടിച്ച് പൈപ്പൊക്കെ ഇട്ടോ കേട്ടോ. നല്ലതുപോലെ ചെയ്യണേ. എന്നാ ശരി.